ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ പുതിയൊരു ബ്ലോഗിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ ഈ ബക്കറ്റ് ചിക്കനുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളെ ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നുള്ള വീഡിയോ ആണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായി നമ്മുടെ ഒരു ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ അതോടൊപ്പം തന്നെ അതിൻ്റെ തൊട്ടിപ്പുറം കാണുന്ന ബെല്ലൈക്കണം കൂടി എനേബിൾ ചെയ്യുക. ഇതിനേബിൾ ചെയ്തതിനാൽ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് എത്തിച്ചേരുന്നതായിരിക്കും. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടതിനാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റ് ചെയ്യുക. ഇതാണ് കോഴി സാമ്രാജ്യം. ഇതാണ് നമ്മളെ കരിങ്കോഴി, കോഴി കൃഷി. ഓ പൂട്ടിയേട്ടെ, നീ എന്തിനാ എടുക്കുന്നേ? കോഴി കൊത്തുവേ. എന്നിട്ട് കോഴി പറക്കെല്ലാം ചെയ്ത. ഓഹോ, നമ്മളെ മുനിസിപ്പാലിറ്റി കോഴി അല്ല അല്ലേ. നമുക്ക് തളിപ്പറമ്പ് നഗരസഭയിൽ നിന്ന് കിട്ടിയ കോഴിയാണ് കേട്ടോ. അപ്പൊ അതിൻ്റെ കൂടെ തന്നെ കിട്ടിയ കൂടാന്ന്. പിന്നെ കോഴിക്കുന്ന പറയണ്ട വാട. എന്താ പൂവൻ വിളിക്കുന്നുണ്ട്. പൂവൻ പൂവാ, വേറെ പൂവ എന്തോ നല്ല അടിപൊളി പൂവൻ. കരിങ്കോഴി കരിങ്കോഴി ചിക്കന് വരവിടെയാണ് ഒരു ഫുൾ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പം അതിന് വേണ്ട മസാലകൾ, മുളക് 1 ടേബിൾ സ്പൂൺ, മുളക് 1/2 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി, പിന്നെ 1 ടീസ്പൂണ് മല്ലിപ്പൊടി, ഗരം മസാല, പിന്നെ കുറച്ച് ചിക്കൻ മസാലയും കൂടി ചേർത്തെടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ 1 ടീസ്പൂണ് മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ഇടുന്നുണ്ട്. ഇത് ഏകദേശം 4 മിനിറ്റ്. വറുത്ത് പൊടിച്ചെടുത്തു. പിന്നെ ഒരു ചെറുനാരങ്ങൻ്റെ നീര്. ഓയിലും കൂടി ചേർത്ത് നമ്മുടെ മസാല റെഡി. നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഈ ചിക്കനിലേക്ക് അപ്ലൈ ചെയ്യണം. അപ്പൊ അതിനു വേണ്ടി ചിക്കൻ എടുത്തു. അപ്പൊ നന്നായിട്ട് മറ്റേ നമ്മ കീറിയെടുത്തൊക്കെ നന്നായിട്ട് അതിന്റെ ഉള്ളിലേക്ക് മസാല വരട്ടി കൊടുക്കണം കേട്ടോ. അസ്മാനാ
പച്ചക്കോടക്കുള്ള മോനെ മസാല ഉരുട്ടിട്ട് അല്ലെങ്കിൽ എന്നെയും പിടിച്ച് മസാല ഉരുട്ടും. ചിക്കൻ്റെ അകത്തൊക്കെ മസാല അപ്ലൈ ചെയ്യുന്നുണ്ട്. ഫ്ലവറിന് വേണ്ടിയിട്ട് മല്ലിച്ചപ്പ് ഞങ്ങൾ വെച്ചു കൊടുക്കുന്നുണ്ട് ഇതിൻ്റെ അകത്ത്. അവള് മസാല ഒക്കെ പരട്ടി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഹായ് ഗൈസ്, നമ്മള് വെറുകിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ നമ്മളെ ചിക്കൻ വെക്കേണ്ട ഇത് കമ്പ്, നമ്മളൊരു സ്റ്റീലിൻ്റെ പൈപ്പ് ഉണ്ട് കേട്ടോ, സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഒരു പൈപ്പ് എനിക്ക് ഇവിടെ ഉണ്ടായിരുന്നു, അതാണ് ഞാൻ അടിച്ച് താത്തിയിട്ടുള്ളത്. പിന്നെ ഒരു 1 kg 10 ലിറ്ററിൻ്റെ ഒരു ക്യാനും കൂടിയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഫസ്റ്റ് ഇല വെക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു കീറിലിട്ടിട്ടാകുമ്പോൾ അടുത്തതായിട്ട് ഇങ്ങനെ ഇല വെച്ചു. ഓക്കെ, അപ്പോൾ നമ്മൾ ചിക്കൻ ഇതാ നമ്മളെ മസാല വരക്കി ഈട്ടുള്ള ചിക്കനാണ്, ഉണ്ടല്ലേ. മസാലയൊക്കെ നല്ല നന്നായി പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചെയ്യാം. നമ്മൾ ചിക്കൻ ഇതാ ഇവിടെ ഇതിലേക്ക് വെക്കുകയാണ്. ഹോട്ടലിൽ നിന്നും ഉണ്ടാവില്ലല്ലോ. അങ്ങ് മാറിന്നട്ടെ, ഇതിൽ കുറച്ച് നമ്മുടെ മസാല ഇതുണ്ട്, ഇത് ഞങ്ങൾ ഇതിലേക്ക് തന്നെ അപ്ലൈ ചെയ്യാണ്. ഇതിലേക്ക് നമുക്ക് അതിന് ടിന്ന് വെക്കാം. നമുക്ക് വെറുതെ വെക്കാം, ഓല വെക്കാം, കാരണം തീ പിടിക്കാന്. നമ്മളെ വെറുതെ വെക്കാം. നമ്മുടെ അസ്മാനും ഐഷയിലും ഉണ്ട് കേട്ടോ വെറുതെ വെക്കാൻ. അസ്മാനെല്ലാം ഭയങ്കര ആക്റ്റീവാണ്. നമ്മള് പേപ്പറിൽ തീ വെച്ചിട്ട് ആ തീ ഇതാക്കിയിട്ടുണ്ട്. നമ്മള് തീ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു 15 മിനിറ്റ് മാക്സിമം വെച്ചാൽ മതി. നന്നായിട്ട് തീ കത്തുന്നുണ്ട് കേട്ടോ. ഇതിന് നമുക്ക് കുറച്ച് മുന്നോട്ടേക്ക് ഇട്ട് കൊടുക്കാം. അതിന് കേസ് ഏകദേശം നമ്മുടെ ടൈം ആയിട്ടുണ്ട്, ഇനി നമുക്ക് നോക്കാമല്ലേ. ഓക്കെ, എത്ര ആളാത്ത ഗൈസ്, നമ്മള് ചിക്കൻ റെഡി ആയിട്ടുണ്ട് അല്ലേ. നമുക്ക് ഇനി ഇത് ടേസ്റ്റ് ചെയ്യാല്ലോ. അപ്പൊ ഞാൻ വീടിന്റെ അകത്തേക്ക് പോവാണ്. നമ്മുടെ ഫംഗൽസ് ഒക്കെ ഉണ്ട്, അപ്പൊ ഇതിന്റെ കൂടെ കഴിക്കാനായിട്ട് ഇവര് കുബൂസ് എല്ലാം ആക്കുകയാണ്. അതല്ലേ, കുബൂസ് ഒക്കെ പ്രിപ്പയർ ചെയ്യുന്നേ ഉള്ളൂ. ഗൈസ്, നമ്മുടെ ചിക്കൻ ഒക്കെ റെഡി ആയിട്ടുണ്ട്, നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യണ്ടല്ലോ.
ഞാൻ അവിടെ ചിക്കൻ്റെ ഒരു ചെറിയൊരു പീസ് എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതെങ്ങനെ ഉണ്ട് നോക്കാം അല്ല. ഇതെങ്ങനെ പറയാന്ന്, എങ്ങനെ നിങ്ങളോട് വിവരിക്കുന്നുണ്ട്? സൂപ്പർ സൂപ്പറാണ്. നമ്മുടെ മക്കളുടെ ഇങ്ങനെ നല്ല അടിയാണ് തോന്നിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ റെഡി ചെയ്തിട്ടുണ്ട്. അപ്പൊ ഉപ്പൂസിട റെഡിയാണ്. അത് കെച്ചപ്പ് ഉണ്ട്, മയണൈസ് ഉണ്ട്. നമുക്കൊരു രണ്ട് കുപ്പൂസും വെച്ച് അതിൽ കുറച്ച് മയണൈസ് കഴിച്ചിട്ടാകുമ്പോ സാറൊന്ന് ചെക്ക് ചെയ്യാറാ. ഇങ്ങനെ വീറ്റ് കുപ്പൂസാണ് കേട്ടോ. അതിങ്ങനെ കുപ്പൂസ് എടുത്ത് കുറച്ച് മയണൈസ് മുക്കി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കിട്ടണം സാധനം. അപ്പൊ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യാം. അടുത്ത വീഡിയോ ആയി കാണുന്നതായിരിക്കും.